Welcome to my channel. In this video, we will discuss electromagnetic theory. Very important topic is Maxwell's equations. That portion we will start this video. Basically, Maxwell's equation is these equations we use electromagnetic field almost all concepts explain. Basically, that is 4 physical laws combined with Maxwell's equation. That is Maxwell's discovery. Gauss's two laws, Faraday's law, Ampere's law. These 4 laws combined with Maxwell's equation form. Gauss's law in electric field, Gauss's law in magnetic field. This is the Gauss's law. Now, these two physical laws we cover in this video. The rest laws in the video slide. So, we will go to the video. So, Maxwell equation le first physical law, that is Gauss theorem in electric field. This law, displacement vector allengi electric field, charge distribution thammilulla oru relationship aanu namukku therunnathu. Displacement vector nu vacha D. Charge distribution rho. Ivide nammale charge density aanu edukkunnathu. So, rho. In the end, Gauss theorem. Total displacement coming out of a closed surface is equal to the net charge enclosed by that closed surface. That is, we have a closed surface considered. Closed surface total displacement, like net displacement, that closed surface is charge enclosed. That is equal. Suppose this is a closed surface. This is a charge enclosed. This is a charge. This is a displacement vector. Suppose this is a displacement vector. This is a displacement vector. Net displacement vector nu vechittundengile idinagathe enclose cheyidirikkunna charge ne equal aayirikkum adana nammada theorem state cheynathu ini ee displacement vector nu vechittundengile adu oro location anusarichu differ aayum adayithu ee location la displacement vector aayirikkilla ee location illathu adu pole thane idu orient cheyidirikkunna direction adum different aayirikkum same direction la chelathu this direction la irikkum undayirikka chelathu ee direction la irikkum so adinte orientation different aayirikkum net displacement vector nu vechittundengile ee surface inde normal aayitt aayirikkum aa vector orient cheyidirikkunnathu normal nu vacha endha aa surface ne 90 degree il aayirikkum aa adinte direction undayirikka appo net displacement nu vechittundengile eppolum aa surface inde normal aayitt aayirikkum act cheya ini namukku ivide or a small incremental surface, let it be ds. In this surface, normal either. This is the surface normal. Assume this. This displacement vector in this direction. Oriented. Assume that is d. In this small surface, ds is a small surface. Net displacement vector nu vechirundengile d dot ds aayirikkum d dot ds calculate cheyumbo adinte direction nu vechirundengile nam normal de direction la aayirikkum aa net displacement vector namukku kittu so d dot ds aanu ee small incremental surface le net displacement vector ee total surface ee closed surface S side this surface this DS polte incremental surfaces oru baad ennam add eyumbodana namalku ee total surface kittunathu alle so nammade ee closed surface S inde total displacement vector kittanengil inganathe cheriya cheriya surfaces inde net displacement vector add edamadi alle. That means here closed
first integral d dot ds over the surface s. ഈ ഒരു ടേം എന്താണ് നമുക്ക് കിട്ടുക ടോട്ടൽ ഔട്ട്വാർഡ് ഡിസ്പ്ലേസ്മെന്റ് വെക്റ്റർ ആണ് നമുക്ക് കിട്ടുക ഓവർ ദ സർഫസ് എസ് ഇനി ഗോസ് തിയറം എന്താണ് പറയുന്നത് ഈ ഒരു സർഫസിൽ എൻക്ലോസ് ചെയ്തിട്ടുള്ള ടോട്ടൽ ചാർജിന് ഈക്വൽ ആണെന്നാണ് പറയുന്നത് അല്ലേ ഇനി ഇവിടത്തെ ഈ ഒരു സർഫസിലെ വോളിയം ചാർജ് ഡെൻസിറ്റി റോ വി ആയിട്ട് എടുക്കുക വോളിയം ചാർജ് ഡെൻസിറ്റി എന്താണ് വോളിയം ചാർജ് ഡെൻസിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ചാർജ് എൻക്ലോസ് ഡിവൈഡഡ് ബൈ വോളിയം ആണ് നമ്മൾ വോളിയം ചാർജ് ഡെൻസിറ്റി അല്ലെങ്കിൽ റോ വി എന്ന് പറയുന്നത് ഇതിൻ്റെ യൂണിറ്റ് എന്തായിരിക്കും ക്യൂവിൻ്റെ യൂണിറ്റ് കൊളംസ് ആണ് ഡിവൈഡഡ് ബൈ വോളിയത്തിൻ്റെത് മീറ്റർ ക്യൂബ് ആണ് അപ്പം ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ചാർജ് ഡെൻസിറ്റീനെ വെച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഇവിടെ നമ്മൾ ചാർജ് ഡെൻസിറ്റി വെച്ചിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത് ടോട്ടൽ ചാർജ് റോ വി ഈക്വൽ ടു ക്യൂ ബൈ വി ആണ് അപ്പം ക്യൂ ടോട്ടൽ ചാർജ് എന്ന് വെച്ചാൽ എന്താ ഈ വോളിയം ചാർജ് ഡെൻസിറ്റി ഇൻറ്റു വോളിയം ആണ് അല്ലേ അപ്പം അത് ഇൻ്റഗ്രൽ ഫോമിൽ എങ്ങനെ എഴുതുക ട്രിപ്പിൾ ഇൻ്റഗ്രൽ ഓവർ ദ വോളിയം വി റോ വി ഡി വി ഇതാണ് നമ്മുടെ ടോട്ടൽ ചാർജ് ഇനി ഇവിടെ ഈ ഇക്വേഷനിൽ ഡൈവേർജൻസ് തിയറം അപ്ലൈ ചെയ്യാം അപ്ലൈ ഡൈവേർജൻസ് തിയറം എന്താണ് ഡൈവേർജൻസ് തിയറം സർഫസ് ഇൻ്റഗ്രലിനെ വോളിയം ഇൻ്റഗ്രലായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് ഡൈവേർജൻസ് തിയറം അതായത് ഇവിടെ ഒരു സർഫസ് ഇൻ്റഗ്രൽ ആണ് അല്ലേ അതിനെ എങ്ങനെ വോളിയം ഇൻ്റഗ്രലായിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഡൈവേർജൻസ് തിയറം പറയുന്നത് സർഫസ് ഇൻ്റഗ്രലിനെ വോളിയം ഇൻ്റഗ്രലായിട്ട് മാറ്റി എഴുതുക വോളിയം ഇൻ്റഗ്രൽ ഇവിടെ വരുന്നത് ഡി ഡോട്ട് ഡി എസ് ആണ് അതെങ്ങനെ മാറും ഡെൽ ഡോട്ട് ഡി ഇൻറ്റു ഡി വി ഡീൻ്റെ ഡൈവേർജൻസ് ആണ് കാണേണ്ടത് നമ്മൾ ഡെൽ ഡോട്ട് ഡി ഇൻറ്റു ഡി വി എന്ന് വരും ഈ ഒരു കൺവേർഷനാണ് ഡൈവേർജൻസ് തിയറം എന്ന് പറയുന്നത് അത് നിങ്ങൾ മാത്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഞാൻ അധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ തിയറത്തിലേക്ക് പോകുന്നില്ല ജസ്റ്റ് അറിയാം ഡൈവേർജൻസ് തിയറം അപ്ലൈ ചെയ്യുന്നത് സർഫസ് ഇൻ്റഗ്രലിനെ വോളിയം ഇൻ്റഗ്രലായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോ വി ഗോട്ട് വോളിയം ഇൻ്റഗ്രൽ ഡെൽ ഡോട്ട് ഡി ഇൻറ്റു ഡി വി ഈക്വൽ ടു വോളിയം ഇൻ്റഗ്രൽ റോ വി ഇൻറ്റു ഡി വി ഇനി ഇതിനെ കോമൺ ആയിട്ട് എടുക്കുക മൈനസ് റോ വി ഇൻറ്റു ഡി വി ഈക്വൽ ടു സീറോ ഏതൊരു ആർബിട്രറി വോളിയം എടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇക്വേഷൻ ട്രൂ ആയിരിക്കണം അല്ലേ സോ എസെൻഷ്യലി ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി ഇതാണ് ഡിഫറൻഷ്യൽ ഫോമിലുള്ള റിലേഷനാണ് ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി ഡിഫറൻഷ്യൽ ഫോം ഇതിൻ്റെ ഇൻ്റഗ്രൽ ഫോം ഇതാണ് This is the integral form of this theorem. ഏതൊരു ലൊക്കേഷനിലെയും ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്റർ നമുക്കറിയെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആ ഒരു സർഫസിലെ ചാർജ് ഡെൻസിറ്റി വോളിയം ചാർജ് ഡെൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ഈ ഡിഫറൻഷ്യൽ ഫോമിന് ലിമിറ്റേഷൻസ് ഉണ്ട് അതായത് ഡിഫറൻഷ്യൽ ഫോം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക ആ സർഫസ് കണ്ടിന്യൂസ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഡിഫറൻഷ്യൽ ഫോം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ അതായത് ഒരു മീഡിയത്തിൻ്റെ പ്രോപ്പർട്ടി സഡൻലി വേരി ചെയ്യുകയാണെങ്കിൽ ആ ടൈമിൽ നമ്മൾക്ക് ഡിഫറൻഷ്യൽ ഫോം അപ്ലൈ ചെയ്യാൻ പറ്റില്ല ആ ടൈം വി ഷുഡ് ഗോ ഫോർ ഇൻ്റഗ്രൽ ഫോം റീസൺ അവിടെ ഡെറിവേറ്റീവ് എക്സിസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഡിഫറൻഷ്യൽ ഫോം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് ഇനി എന്താണ് ഒരു വെക്ടറിൻ്റെ ഡൈവേർജൻസ് ഡൈവേർജൻസ് ഓഫ് വെക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ആക്ച്വലി ഫിസിക്കലി മീൻ ചെയ്യുന്നത് റേഡിയൽ ഫ്ലോ ആണ് അപ്പം ഇവിടെ
radial flow of electric flux ആണ് radial flow of electric flux നമുക്കൊരു വാല്യൂ ഇവിടെ കിട്ടുന്നുണ്ട് ല്ലേ ഇവിടെ എന്താ ചാർജ് ഡെൻസിറ്റി ദാറ്റ് മീൻസ് ഐസൊലേറ്റഡ് ഇലക്ട്രിക് ചാർജ് എക്സിസ്റ്റ് പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ പോസിറ്റീവ് ചാർജിനെ ഇലക്ട്രിക് ഫ്ലക്സ് പുറത്തേക്ക് ഫ്ലോ ചെയ്യും നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ ഇൻവേർട്സ് ഫ്ലോ ചെയ്യും ഐസൊലേറ്റഡ് സോഴ്സ് പോസിബിൾ ആണ് ഇലക്ട്രിക് ഫീൽഡിന്റെ കേസിൽ ഈ ഇലക്ട്രിക് ഫ്ലക്സിന്റെ ഔട്ട് ഫ്ലോ എന്തിനെയാണ് ഡിപെൻഡ് ചെയ്യുന്നത് എത്ര ചാർജ് ആണ് ആ ഒരു സർഫസിൽ എൻക്ലോസ് ചെയ്തത് അതിനനുസരിച്ചാണ് അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഇലക്ട്രിക് ഫ്ലക്സിന്റെ ക്വാണ്ടിറ്റി ഡിസ്പ്ലേസ്മെന്റും ഇലക്ട്രിക് ഫീൽഡും തമ്മിലുള്ള റിലേഷൻ ഡി ഈക്വൽ ടു എപ്സിലോൺ ഇൻറ്റു ഇ ആണ് ഡെൽ ഡോട്ട് എപ്സിലോൺ ഇ ഈക്വൽ ടു റോ വി ഇതൊരു ഹോമോജീനസ് മീഡിയം ആണെങ്കിൽ ഹോമോജീനസ് മീഡിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്സിലോൺ ഈസ് നോട്ട് എ ഫംഗ്ഷൻ ഓഫ് സ്പേസ് ആണ് ഹോമോജീനിയസ് മീഡിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഇപ്പം ഇതൊരു മീഡിയമാണെങ്കിൽ ഈ മീഡിയത്തിലെ ഏത് പോയിന്റിൽ പോയാലും എപ്സിലോണിന്റെ വാല്യൂ വേരി ചെയ്യുന്നില്ലെങ്കിൽ അതൊരു ഹോമോജീനിയസ് മീഡിയമാണ് അതായത് ആ ഒരു മീഡിയത്തിനെ കൺസിഡർ ചെയ്യുമ്പോൾ എപ്സിലോൺ കോൺസ്റ്റന്റ് ആയിരിക്കും സോ നമുക്ക് ഈ എപ്സിലോണിനെ പുറത്തേക്ക് എടുക്കാം സോ വിൽ ഗെറ്റ് ഡെൽ ഡോട്ട് ഇ ഈക്വൽ ടു റോ വി ബൈ എപ്സിലോൺ അപ്പോൾ ഇത്രയാണ് ഗോസ് തിയറം ഇൻ ഇലക്ട്രിക് ഫീൽഡ് പറയുന്നത് ഇത് അതിൻ്റെ ഇൻ്റഗ്രൽ ഫോമാണ് ഈ കൊടുത്തിട്ടുള്ളത് ഡിഫറൻഷ്യൽ ഫോമാണ് ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി എത്ര ചാർജ് ആ സർഫസിൽ എൻക്ലോസ് ചെയ്തിട്ടുണ്ടോ അതും ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് വെക്റ്റർ ദാറ്റ് ഈസ് ഗോയിങ് ഔട്ട്വേർഡ് രണ്ടും ഈക്വൽ ആയിരിക്കും അതാണ് നമ്മുടെ ഗോസ് തിയറം സ്റ്റേറ്റ് ചെയ്യുന്നത് നെക്സ്റ്റ് ഗോസ് തിയറം ഇൻ മാഗ്നറ്റിക് ഫീൽഡ് അപ്പോൾ നമ്മൾ ഗോസ് തിയറം ഇൻ ഇലക്ട്രിക് ഫീൽഡ് പഠിച്ചു അതിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്ത ഇക്വേഷൻസ് ആണ് ഇത് ഇൻ്റഗ്രൽ ഫോമും ഇത് ഡിഫറൻഷ്യൽ ഫോമും അപ്പം അത് വെച്ചിട്ട് തന്നെ റിലേറ്റ് ചെയ്ത് നമുക്കിത് പഠിക്കാം അപ്പം അവിടെ നമ്മൾ പഠിച്ചത് ടോട്ടൽ ഡിസ്പ്ലേസ്മെന്റ് കമ്മിങ് ഔട്ട് ഓഫ് എ ക്ലോസ് സർഫസ് ഈസ് ഈക്വൽ ടു ദ നെറ്റ് ചാർജ് എൻക്ലോസ്ഡ് ബൈ ദാറ്റ് ക്ലോസ് സർഫസ് എന്നാണ് അല്ലേ അപ്പം സെയിം വേ നമ്മൾ എങ്ങനെ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഗോസ് തിയറം സ്റ്റേറ്റ് ചെയ്യാം ഇവിടെ ഒരു ക്ലോസ് സർഫസ് നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മാഗ്നറ്റിക് ഫ്ലക്സും ആ സർഫസിൽ എൻക്ലോസ് ചെയ്തിട്ടുള്ള മാഗ്നറ്റിക് പോൾസും ഈക്വൽ ആണെന്നാണ് നമ്മൾ റിലേറ്റ് ചെയ്യുക അല്ലേ ഇവിടെ ചാർജസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോൾസ് ആയിട്ട് റിലേറ്റ് ചെയ്യുക അല്ലേ ഇലക്ട്രിക് ചാർജ് നമുക്ക് മാഗ്നറ്റിക് പോൾസുമായിട്ട് റിലേറ്റ് ചെയ്യാം ഇപ്പം ഈ ഒരു ഇക്വേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ക്ലോസ്ഡ് സർഫസ് ബി ഡോട്ട് ഡി എസ് ഇവിടുത്തെ മാഗ്നറ്റിക് ഫ്ലക്സ് ആണ് ബി മാഗ്നറ്റിക് ഫ്ലക്സ് ബി വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത് സോ ദ ക്ലോസ് സർഫസ് എസ് ബി ഡോട്ട് ഡി എസ് ഈക്വൽ ടു നെറ്റ് മാഗ്നറ്റിക് പോൾസ് അല്ലേ ഇപ്പോൾ ഒരു മാഗ്നറ്റിക് ബാർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു നോർത്ത് പോൾ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു സൗത്ത് പോൾ ഉണ്ടായിരിക്കും നമ്മൾ നമ്മുടെ ലോവർ ക്ലാസ്സസിൽ പഠിച്ചിട്ടുണ്ട് ഈ ഒരു മാഗ്നറ്റിക് ബാർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക ഈ ഒരു പോർഷൻ എഗെയിൻ സൗത്ത് പോളായിട്ട് ആക്ട് ചെയ്യും ഈ ഒരു പോർഷൻ നോർത്ത് പോളായിട്ട് ആക്ട് ചെയ്യും ഒരിക്കലും ഒരു പോള് ഒറ്റയ്ക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല സോ എപ്പോഴും നെറ്റ് മാഗ്നറ്റിക് പോൾസ് എന്തായിരിക്കും ഇവിടെ ദാറ്റ് വിൽ ബി സീറോ സെയിം വേ ഡൈവേർജൻസ് തിയറം അപ്ലൈ ചെയ്യാം സർഫസ് ഇൻ്റഗ്രല് വോളിയം ഇൻ്റഗ്രലായിട്ട് കൺവേർട്ട് ചെയ്യും ഡെൽ ഡോട്ട് ബി ഇൻറ്റു ഡി വി ഈക്വൽ ടു സീറോ ഈ ഒരു ഇൻ്റഗ്രൽ സീറോ ആവണമെങ്കിൽ ഡെഫിനറ്റ്ലി ഡെൽ ഡോട്ട് ബി ഈക്വൽ ടു സീറോ ഇതാണ് നമ്മുടെ ഡിഫറൻഷ്യൽ ഫോം ഇതാണ് നമ്മുടെ
integral form. Divergence zero ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എത്ര പുറത്തേക്ക് പോകുന്നുണ്ടോ എത്ര ഫ്ലക്സ് പുറത്തേക്ക് പോകുന്നുണ്ടോ അത്രേ എമൗണ്ട് ഫ്ലക്സ് തിരിച്ച് ഇൻവേർഡും മൂവ് ചെയ്യും അതാണ് നമ്മുടെ മാഗ്നറ്റിക് ബാർ എടുത്തിട്ടുണ്ടെങ്കിൽ നോർത്ത് പോളിന്ന് ഔട്ട്സൈഡ് ആയിരിക്കും നമ്മുടെ ഫ്ലക്സ് പോവാ അത് നമ്മുടെ സൗത്ത് പോളിലൂടെ ഇൻസൈഡിലേക്കും ഫ്ലോ ചെയ്യും ദാറ്റ് ഈസ് No magnetic monopoles. South pole alone aayito, north pole alone aayito, magnetic field namukku kaanan pattilla. South pole undengil, avide definitely oru north pole undayirikkum. Ini B nu vechittundengil, B equal to mu into H aanu, homogeneous medium aanengil, del dot H equal to zero എന്ന് നമുക്ക് എഴുതാം അപ്പോൾ ഇത് രണ്ടും ആണ് മാക്സ്വെൽസ് ഇക്വേഷൻസിലെ ഫസ്റ്റ് ടു ഫിസിക്കൽ ലോസ് ഗോസ് തിയറം ഇൻ ഇലക്ട്രിക് ഫീൽഡും ഗോസ് തിയറം ഇൻ മാഗ്നറ്റിക് ഫീൽഡും